ഇതാണ് നിഗീൻ ലേക്ക്. നിഗീൻ ലേക്കില് അപ്പുറത്തുള്ള വാങ്നൂ ഷെറട്ടൺ എന്ന് പറഞ്ഞൊരു ഹൗസ് ബോട്ടിലാണ് ഇന്ന് ഒരു രാത്രി നമ്മൾ സ്പെൻഡ് ചെയ്യാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ കുറേ ഹൗസ് ബോട്ട്സ് ഉണ്ട്. ഞങ്ങൾ താമസിക്കുന്നത് വാങ്നൂ ഷെറട്ടൺ എന്ന് പറഞ്ഞ ഒരു ഹൗസ് ബോട്ട് കമ്പനിയുടെ ഹൗസ് ബോട്ടിലാണ്. ഇവർക്ക് 4 ബോട്ട് ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇടയ്ക്കുള്ള സ്പേസ്. ആ 4 ഇടയിൽ കൂടി പോകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ബോട്ടിൽ നമ്മുടെ സാധനം വന്ന് ഡ്രോപ്പ് ചെയ്യുമ്പോൾ ഇതിലേക്ക് കൂടിയാണ് കയറുന്നത്. ഓപ്പോസിറ്റ് സൈഡുള്ള കടവിലാണ് ഇവര് ബോട്ട് നിർത്തുന്നത്. ഇങ്ങനെ ജ്വല്ലറിയും ചായയൊക്കെ വിൽക്കാൻ വേണ്ടി ഇങ്ങനത്തെ ബോട്ട് നമ്മളെ അപ്രോച്ച് ചെയ്യും. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വാങ്നൂ ഷെറട്ടൺ എന്ന് പറഞ്ഞ ഹൗസ് ബോട്ട്. ഇതേപോലത്തെ ഇവർക്ക് 4 ഹൗസ് ബോട്ട് ഉണ്ട്. ഇപ്പൊ ഞങ്ങള് ഈ ഹൗസ് ബോട്ടിന്റെ ഓണറിന്റെ വീട് പുറകിൽ തന്നെയാണ്, 2 മിനിറ്റ് നടന്നാൽ മതി. അവിടെ പുള്ളിയുടെ മോളുടെ കല്യാണ ഫംഗ്ഷൻ ഒന്ന് കണ്ടിട്ട് വരികയാണ്. അടിപൊളിയാ. പെൺകുട്ടീനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല രസത്തിൽ മൂവിയിലൊക്കെ കാണില്ലേ നോർത്ത് ഇന്ത്യൻ വെഡിങ്, അതേപോലെ ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞങ്ങളിവിടെ വന്നപ്പം ഇവിടുത്തെ ഫുഡൊക്കെ ഇവിടെ തന്നെ നമുക്ക് തരും. ഫുഡ് മുറികളിലോട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ലിവിംഗ് റൂമിൽ അല്ലെങ്കിൽ ഡൈനിങ് ഏരിയയിൽ അല്ലെങ്കിൽ പുറത്തുള്ള ലോഞ്ച് ഏരിയയിൽ ഡെക്ക് ഏരിയയിലാണ് ഇരിക്കുന്നത്. പിന്നെ മുകളിലും ഡെക്കുണ്ട്, അവിടെയും പോയി റിലാക്സ് ചെയ്യാം. ലോഞ്ച് ഏരിയ ഉണ്ട്. ഇവിടെ ഉള്ളില് എൻട്രൻസ് ഏരിയ കഴിഞ്ഞു കഴിഞ്ഞാൽ ഷൂ ഇടാൻ പാടില്ല. അപ്പൊ നമ്മൾ ഷൂ അഴിച്ചിട്ട് ഇവിടെ സ്റ്റെയർകേസിന്റെ അവിടെ വെക്കണം. ഇതാണ് ഡൈനിങ് ഏരിയ. ഫുഡ് അവർ ഇവിടെ മാത്രമേ സെർവ് ചെയ്യത്തുള്ളൂ. ബിക്കോസ് എല്ലാവരുടെയും കാർപ്പറ്റ് നല്ല ടിപ്പിക്കൽ ഒറിജിനൽ കശ്മീരി കാർപ്പറ്റാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പം ഫുഡ് ഇവിടെ മാത്രമേ സെർവ് ചെയ്യത്തുള്ളൂ. നമ്മുടെ റൂമിലോട്ട് ഫുഡ് കൊണ്ടുപോകാൻ അനുവദിക്കത്തില്ല. സോ ദിസ് ഇസ് ദ ഡൈനിങ് ഏരിയ. ഇതാണ് ഇവിടുത്തെ ലിവിംഗ് റൂം പോലത്തെ സെറ്റപ്പ്. And it opens to Nagin Lake. വൈകുന്നേരങ്ങളിൽ നല്ല ഇരുന്ന് റിലാക്സ് ചെയ്ത് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ക നീറ്റാണ്. ഒരു തരി അഴുക്കോ ഒന്നും കാണത്തില്ല. നമ്മുടെ നാട്ടിൽ ഉള്ള പോലാണ് മണം ഒട്ടുമില്ല. ഈ വെള്ളത്തിന് കെട്ടിക്കിടക്കുന്ന വെള്ളമാണെങ്കിൽ കൂടെ ഇതിന് ഒട്ടും മണമില്ല. നല്ല ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത്. റൂമെല്ലാം എല്ലാം ഫെസിലിറ്റി എല്ലാം നല്ല പക്ക ക്ലീൻ ആയിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. സോ ലെറ്റ്സ് എൻജോയ്. ഹോട്ടൽ വാങ്നൂ ഷെറട്ടൺ bedroom. I don't know why they put. Okay, for the washroom there's a bathtub, geyser, മറ്റേ ബോട്ട് ഹൗസ് വാങ്നൂ ഷെറട്ടൻ്റെ പുറകിലുള്ള ഗ്രൗണ്ടിലാണ്. ഇവിടെ ലോക്കലായിട്ടുള്ള കുറേ പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, ഫ്ലൈയിങ് ഡിസ്ക് കളിക്കുന്നുണ്ട്.
നല്ല കുറേ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലമാണ്. ഇതാണ് ഗ്രൗണ്ട്. ആ റെഡ് കളർ കാണുന്നതാണ് വാങ്നൂ ഷെറട്ടൺ എന്ന് പറഞ്ഞ ബോട്ട് ഹൗസിന്റെ ലോഗോ. അതിന്റെ പുറകിൽ കാണുന്ന 4 ബോട്ടുകളാണ്, ഹൗസ് ബോട്ടുകളാണ് വാങ്നൂ ഷെറട്ടന് ഉള്ളത്. അതിന്റെ പുറകിലാണ് ഈ വിശാലമായ ഗാർഡൻ. എല്ലാവരും ക്രിക്കറ്റ് കളിക്കുന്നു, ആൾക്കാർ ഈവനിങ് വാക്കിന് വരുന്നു. ഐ തിങ്ക് ഇറ്റ്സ് മെയിൻലി ഇവിടുത്തെ ലോക്കൽ ആൾക്കാരിൻ്റെ സ്ഥലമാണ്, അവർക്കുള്ള പാർക്ക് പോലെയാണ്. ഈ ഹൗസ് ബോട്ടിന്റെ ഓണറിന്റെ വീടാണ് പുറകില്. അവിടെ ഒരു കല്യാണം, അയാളുടെ മോളുടെ കല്യാണമായിരുന്നു ഇന്ന്. ഹൗസ് ബോട്ടിന്റെ പുറകിലുള്ള പാർക്കില് ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. ലോക്കലായിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ നടക്കാനും ഇരിക്കാനും വർത്താനം പറയാനൊക്കെ ഉണ്ട് ഇവിടെ. മോർണിംഗ് ടീ അവര് രാവിലെ സെർവ് ചെയ്തിട്ടുണ്ട്. നോക്കിക്കേ, രാവിലെ ശാന്തമായ ഈ ലേക്ക്, വാച്ചിങ് ദ സൺറൈസ്. ഒരു കാം ആൻഡ് റിലാക്സിങ് അറ്റ്മോസ്ഫിയർ. കിളികളുടെ ഒച്ച മാത്രമേ ഇപ്പോൾ കേൾക്കുന്നുള്ളൂ, വേറെ ഒന്നും കേൾക്കുന്നില്ല. രാവിലെ ഒരു 7:30 ഞങ്ങൾ റെഡിയായിട്ട് ഞങ്ങൾക്ക് ഒരു 9 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ഉച്ചക്കത്തെ ഫ്ലൈറ്റാണ്. സോ കശ്മീർ ട്രിപ്പ് വൈൻഡ് അപ്പ് ചെയ്യുന്ന ഈ സമയത്ത് ലോട്ട് ഓഫ് ഗുഡ് മെമ്മറീസ്. ഞാൻ വിചാരിച്ചതിനേലും, ബിക്കോസ് ഒരു ഇന്ത്യയിലാണ് പോണത് എന്ന രീതിക്ക് എനിക്കൊരു എന്താ പറയുക, ക്ലീൻലിനെസ്, എത്ര വൃത്തിയായിരിക്കും, ഗാർബേജ്, അതൊക്കെ കുറേ ഉണ്ടായിരുന്നു. എന്നാലും റോട്ടിലൊന്നും അധികം ഷവറും കച്ചറയൊന്നും കാണത്തില്ല. ചില ടൂറിസ്റ്റി സ്ഥലത്ത് മാത്രമേ എംപ്റ്റി വാട്ടർ ബോട്ടിൽസ്, പിന്നെ ലേസിൻ്റെ ചിപ്സിൻ്റെ റാപ്പേഴ്സ്, അങ്ങനത്തെ സംഭവങ്ങൾ ടൂറിസ്റ്റ് ഏരിയയിൽ മാത്രമാണ് കാണുന്നത്. അല്ലെങ്കിൽ ജനറലി ഇവിടുത്തെ ആൾക്കാർ ഇത് നല്ല ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ് അവർ നോക്കുന്നത്. ഞാനൊരു ഷിക്കാര റൈഡിന് പോയപ്പം എൻ്റെ കയ്യിൽ ഞാൻ ചായ വാങ്ങി കുടിച്ചിട്ട് അതിൻ്റെ പേപ്പർ കപ്പ് ഞാൻ കളയാനായിട്ട് നോക്കിയപ്പം ആ ഷിക്കാര ഓടിക്കുന്ന അങ്ങേര് പറഞ്ഞു, ഗിവ് ഇറ്റ് ടു മീ, ഐ വിൽ ത്രോ ഇറ്റ് എന്നുള്ള രീതിയിൽ. സോ അവര് ഇവിടുത്തെ ആൾക്കാരെല്ലാം സൂക്ഷിച്ചിട്ടാണ് ഇവിടുത്തെ ക്ലെൻലിനെസ് ഒക്കെ അവൻ്റെ മനസ്സിലുണ്ട്. നമ്മൾ പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റാണ് അതൊന്നും ശ്രദ്ധിക്കാണ്ട് തോന്നുന്നിടത്ത് പ്ലാസ്റ്റിക് ബോട്ടിൽസ്, റാപ്സൊക്കെ എല്ലാം കളയുന്നത്. സോ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കശ്മീർ ഇസ് ഇൻഡീഡ് ഹെവൻ ഓൺ എർത്ത്. ബ്യൂട്ടിഫുൾ. ഞങ്ങള് ഹൗസ് बोट में सर यहाँ मास्क की जरूरत नहीं है, नो नीड फॉर कश्मीर। കശ്മീർ ട്രിപ്പിന്റെ ലാസ്റ്റ് ഡേ ആണ്. ഹൗസ് ബോട്ടിലാണ് ലാസ്റ്റ് ഡേ ഞങ്ങൾ സ്റ്റേ ചെയ്തത്. ഇപ്പൊ അവര് ഒരു ഷിക്കാരയിലാണ്, ഇത് മോട്ടോർ ഫിറ്റ് ചെയ്ത ഷിക്കാരയാണ്. ഷിക്കാരയില് അപ്പുറത്തെ സൈഡിലോട്ട് ഹൗസ് ബോട്ടിന്റെ സാധനങ്ങൾ ലഗേജും പാക്ക് ചെയ്യിപ്പിച്ച് അപ്പുറത്തെ കരയിലോട്ട് എത്തിക്കുകയാണ്. അവിടുന്ന് ഞങ്ങളുടെ ഡ്രൈവർ വന്ന എയർപോർട്ടിലോട്ട് എത്തിക്കും. സോ ഇറ്റ് വാസ് എ ഫാന്റാസ്റ്റിക് ട്രിപ്പ്, വെരി ബ്യൂട്ടിഫുൾ, highly recommended. It's indeed heaven on earth. ഇങ്ങനെയുള്ള ബോട്ടിലാണ് നെഗിൻ ലേക്കിലെ ഞങ്ങൾ അപ്പുറത്തെ ഹൗസ് ബോട്ടിലാണ് താമസിച്ചത്. അക്കരയിൽ നിന്ന് ഇക്കരയിലോട്ട് ഇങ്ങനത്തെ ബോട്ടിൽ ലഗേജുമായിട്ട് നമ്മൾ ഇപ്പുറത്ത് എത്തിക്കും.
ഓരോരോ ഹൗസ് ബോട്ടിന്റെ റെപ്രസെന്റേറ്റീവ് ആണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്.